ആവട്ടെ യഥാർത്ഥ ഗൂഢാലോചനക്കാരെ കുറിച്ച് തുറന്നു പറയാൻ എന്തിനാണ് സർക്കാർ മടിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കൃത്യമായ അജണ്ട സർക്കാരിനുണ്ട്. പ്രാദേശിക മാനേജ്മെന്റിലെ വീഴ്ചകൾ കേരളം കൂടുതൽ അറിയാൻ പോകുന്നതേ ഉള്ളൂവെന്നും സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഇന്നിപ്പോൾ എല്ലാവരും സദാചാരത്തിന്റെ ഉത്തുംഗ ശൃംഖത്തിലിരിക്കുകയാണ്. ചിലർ വാർത്ത കൊടുക്കില്ലെന്നും തീരുമാനിക്കുന്നു. ചിലർ ചങ്ങനാശ്ശേരി MLA മാത്രം വിളിച്ച് എല്ലാം ഭംഗിയായി നടക്കുന്നുവെന്ന് ആവർത്തിച്ചു പറയുന്നു. ചിലരാകട്ടെ തീവ്രവാദികളുടെ അജണ്ടയിൽ അസ്വസ്ഥരാകുന്നു. ഇന്നലെ ദില്ലിയിൽ കണ്ടപ്പോഴും ഇന്നലകളിൽ പൗരത്വ വിഷയത്തിലും ഈ ജാഗ്രതയൊന്നും കണ്ടതേയില്ലല്ലോ. അന്ന് സുഡാപ്പികളും അവരുടെ മാധ്യമങ്ങളും വിശുദ്ധി പശുക്കളായിരുന്നില്ലേ? തോമസ് ഐസക്കും ഇടത് സൈബർ സംഘങ്ങളും ദില്ലിയിലെ പാലായനത്തിലെ തീവ്രവാദ സാന്നിധ്യവും അർബൻ നക്സലുകളുടെ ഇടപെടലുകളും അറിഞ്ഞിട്ടും മോദിക്കെതിരെ കുന്തമുന തിരിച്ചപ്പോൾ എന്തേ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു? വൈകുന്നേരം 6 മണിക്കുള്ള തള്ളും അത് ഏറ്റെടുത്തുള്ള PR ഏജൻസിയുടെ ഫലപ്രദമായ ഫോർവേഡിങ്ങിനും അപ്പുറം പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ കാണാതിരിക്കാനാവുമോ? പ്രളയകാലത്തും ഇതൊക്കെ തന്നെയാണ് കണ്ടത്. അവസാനം എല്ലാവരും ഓടിക്കോ എന്നായിരുന്നു നിലപാട്. കൃത്യമായ അജണ്ട സർക്കാരിനുണ്ട്. പ്രാദേശിക മാനേജ്മെന്റിലെ വീഴ്ചകൾ കേരളം കൂടുതൽ അറിയാൻ പോകുന്നതേയുള്ളൂ. പായിപ്പാട്ടെ യഥാർത്ഥ ഗൂഢാലോചനക്കാരെ കുറിച്ച് തുറന്നു പറയാൻ എന്തിനാണ് സർക്കാർ മടിക്കുന്നത്? കൊട്ടാരം ആസ്ഥാന ഗായകരുടെ വീരഗാഥകളിൽ മനം മയങ്ങി പോകാതിരിക്കാനുള്ള ജാഗ്രത പൊതുസമൂഹം കാണിക്കേണ്ടതുണ്ട്. ചെന്നിത്തലാദികൾക്ക് തൽക്കാലം കാര്യം പിടികിട്ടിയില്ലെങ്കിലും താമസം വീണ മനസ്സിലായിക്കൊള്ളും. ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. തോമസ് ഐസക്കും ഇടത് സൈബർ സംഘങ്ങളും ദില്ലിയിലെ പാലായനത്തിലെ തീവ്രവാദ സാന്നിധ്യവും അർബൻ നക്സലുകളുടെ ഇടപെടലുകളും അറിഞ്ഞിട്ടും മോദിക്കെതിരെ കുന്തമുന തിരിച്ചപ്പോൾ എന്തേ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചുവെന്നും കെ സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.